ഇന്ന് നാം ഡിസ്കസ് ചെയ്യുന്നത് പി എസ് സി പരീക്ഷകളിൽ മുൻകാലങ്ങളിൽ ചോദിച്ച ഇന്ത്യയിലെ നദികളുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ്. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭ്രംശതാഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദി ഏത്? ഭ്രംശതാഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദിയാണ് നർമ്മദ. നർമ്മദ നദിയാണ് ഭ്രംശതാഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഏത് നദിയാണ് താർ മരുഭൂമിയിലൂടെ ഒഴുകുന്നത് എന്ന് ചോദിച്ചാൽ ലൂണി നദിയാണ്. ലൂണി നദിയാണ് താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി. കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കാവേരി നദീജല തർക്കം ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ തമ്മിലാണ് കാവേരി നദീജല തർക്കം നിലനിൽക്കുന്നത്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ. ഇന്ത്യയിലെ വ്യക്തിത്വ പദവി ലഭിച്ച നദി ഏതാണ്? ഇന്ത്യയിലെ വ്യക്തിത്വ പദവി ലഭിച്ച നദിയാണ് യമുനാ നദി. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയാണ് ഇത് പുറപ്പെടുവിച്ചത്. ഇന്ത്യയിലെ വ്യക്തിത്വ പദവി ലഭിച്ച നദിയാണ് യമുനാ നദി. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് അരുണാചൽ പ്രദേശിലൂടെയാണ്. ഏത് സംസ്ഥാനത്തിലൂടെയാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലൂടെയാണ് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഭഗീരഥി ഏത് ഇന്ത്യൻ നദിയുടെ പോഷക നദിയാണ്? ഭഗീരഥി ഏത് ഇന്ത്യൻ നദിയുടെ പോഷക നദിയാണ്? ഗംഗയുടെ പോഷക നദിയാണ് ഭഗീരഥി. വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏത്? വിന്ധ്യ സത്പുര പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. വിന്ധ്യ സത്പുര നദികൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. ഏത് നദിയിലാണ് സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? നർമ്മദ നദിയിൽ തന്നെയാണ് സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഇന്ദ്രാവതി, ശബരി എന്നിവ ഏത് നദികളുടെ പോഷക നദികളാണ്? ഇന്ദ്രാവതി, ശബരി എന്നിവ ഗോദാവരിയുടെ പോഷക നദികളാണ്. ഇന്ദ്രാവതി, ശബരി എന്നിവ ഗോദാവരിയുടെ പോഷക നദികളാണ്. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് ദാമോദർ നദി. ദാമോദർ നദിയാണ് ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏത്? ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദിയാണ് ഷിയോനാദ്. ഷിയോനാദാണ് ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി. ഹിരാകുട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഏത് നദിയിലാണ് ഹിരാകുട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? മഹാനദിയിലാണ് ഹിരാകുട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മഹാനദിയിലാണ് ഹിരാകുട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയാണ് ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി. ഭാരതത്തിന്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം ഏത്? ഭാരതത്തിന്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ചത് 2008 നവംബർ 4 2008 നവംബർ 4 ഭാരതത്തിന്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ചത്. ജോഗ് വെള്ളച്ചാട്ടം ദക്ഷിണേന്ത്യയിലെ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ജോഗ് വെള്ളച്ചാട്ടം ദക്ഷിണേന്ത്യയിലെ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ശരാവതി നദിയിൽ. ശരാവതി നദിയിലാണ് ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനം ഏതാണ്? ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രാജസ്ഥാനാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയുടെ ഗുണഭോക്തൃ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി ഏതാണ്? ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദിയാണ് ഗംഗ. ഗംഗയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളത്. ബക്രാനംഗൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
ബക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഹിരാകുഡ് അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിരാകുഡ് അണക്കെട്ട് മഹാനദിയിലാണ്. എന്നാൽ ബക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്ന പേരാണ് സാങ്പോ. സാങ്പോ എന്നാണ് ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്ന പേര്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് കാവേരി. കാവേരി നദിയെയാണ് ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത്. വാരണാസി ഏത് നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? വാരണാസി ഏത് നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കാവേരി നദീ തീര സോറി ഗംഗാ നദീ തീരത്താണ് വാരണാസി സ്ഥിതി ചെയ്യുന്നത്. നോട്ട് ചെയ്യാം, ഗംഗാ നദീ തീരത്താണ് വാരണാസി സ്ഥിതി ചെയ്യുന്നത്. ഗംഗാ നദീ തീരത്താണ് വാരണാസി സ്ഥിതി ചെയ്യുന്നത്. വൂളാർ തടാകം ഏത് സംസ്ഥാനത്തിലാണ്? വൂളാർ തടാകം ജമ്മു കാശ്മീരിലാണ്. വൂളാർ തടാകം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ചമയുങ് ദുങ്ങിൽ നിന്നാണ്. ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ചമയുങ്, മാനസരോവരിലെ ചമയുങ് ദുങ്. ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ചമയുങ് ദുങ്ങിൽ നിന്നാണ്. ബക്രാനങ്കൽ അണക്കെട്ട് എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ബക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? സത്ലജ് നദിയിലാണ്. ഈ ബക്രാനങ്കൽ അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശ്. കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം മഹാബലേശ്വർ കുന്നുകളിലാണ്. മഹാബലേശ്വർ കുന്നുകളിലാണ് കൃഷ്ണ നദിയുടെ ഉത്ഭവസ്ഥാനം. ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും തമ്മിൽ വേർതിരിക്കുന്ന നദി ഏത്? ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും തമ്മിൽ വേർതിരിക്കുന്ന നദിയാണ് മെഹൗറി. മെഹൗറിയാണ് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും തമ്മിൽ വേർതിരിക്കുന്ന നദി, മെഹൗറി. ഏതൊക്കെ നദികളെയാണ് പാട്ടിസീമ പദ്ധതി ബന്ധിപ്പിച്ചിരിക്കുന്നത്? ഏതൊക്കെ നദികളെയാണ് പാട്ടിസീമ പദ്ധതി ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഗോദാവരി, കൃഷ്ണ. കൃഷ്ണ ഗോദാവരി നദികളെയാണ് പാട്ടിസീമ പദ്ധതി ബന്ധിപ്പിച്ചിരിക്കുന്നത്. പാട്ടിസീമ പദ്ധതി റയറായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പാട്ടിസീമ പദ്ധതി ബന്ധിപ്പിച്ചിരിക്കുന്ന നദികളാണ് കൃഷ്ണ ഗോദാവരി നദികൾ. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി. കാവേരി നദിയുടെ പോഷക നദിയാണ് കബനി. കാവേരി നദിയുടെ പോഷക നദികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒഴുകുന്ന, കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളും ഏത് തന്നെയാണ്? കാവേരി നദിയുടെ പോഷക നദികളാണ് അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉക്കായ് ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ഉക്കായ് ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? താപ്തി നദിയിലാണ് ഉക്കായ് ഡാം സ്ഥിതി ചെയ്യുന്നത്. താപ്തി നദിയിലാണ് ഉക്കായ് ഡാം സ്ഥിതി ചെയ്യുന്നത്. കബനിയുടെ പോഷക നദിയായ കരമനത്തോട് പുഴയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ഏതാണ്? കബനിയുടെ പോഷക നദിയായ കരമനത്തോട് പുഴയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ഏതാണ്? ബാണാസുര സാഗറാണ്. ബാണാസുര സാഗർ. കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇട്ടിരിക്കുന്നത്. നോട്ട് ചെയ്ത് പഠിക്കാം. കബനിയുടെ പോഷക നദിയായ കരമനത്തോട് പുഴയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ട് ഏത്? ബാണാസുര സാഗറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി എവിടെ സ്ഥിതി ചെയ്യുന്നു? ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ബ്രഹ്മപുത്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്രയിലാണ്. അളകനന്ദയും ബഗീരഥയും കൂടി ചേർന്ന് ഗംഗയായി ഒഴുകുന്ന സ്ഥലം ഏത്? അളകനന്ദയും ബഗീരഥയും കൂടി ചേർന്ന് ഗംഗയായി ഒഴുകുന്ന സ്ഥലം ദേവപ്രയാഗാണ്.
ദേവപ്രയാഗിൽ വെച്ചാണ് അളകനന്ദയും ഭഗീരഥയും കൂടി ചേർന്ന് ഗംഗയായി ഒഴുകുന്നത്. അളകനന്ദയും ഭഗീരഥയും കൂടി ചേർന്ന് ഗംഗയായി ഒഴുകുന്ന സ്ഥലമാണ് ദേവപ്രയാഗ്. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ നദി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ നദിയാണ് ടീസ്റ്റ. ടീസ്റ്റ നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ നദി. ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറിലാണ്. ശ്രീനഗറിലാണ് ദാൽ തടാകം സ്ഥിതി ചെയ്യുന്നത്. സർദാർ സരോവർ അണക്കെട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഉറി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഏത് നദിയിലാണ് ഉറി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ജലം നദിയിലാണ്. ജലം നദിയിലാണ് ഉറി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അൽമാട്ടി ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിലാണ്. കൃഷ്ണ നദിയിലാണ് അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത്. കൊൽക്കത്ത പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത പട്ടണം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹൂഗ്ലി നദിയുടെ തീരത്താണ് കൊൽക്കത്ത പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഹൂഗ്ലി നദിയുടെ തീരത്താണ് കൊൽക്കത്ത പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയമാണ് ശിവസമുദ്രം. ശിവസമുദ്രമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയം. അയോധ്യ നഗരം ഏത് നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദീ തീരത്താണ് അയോധ്യ നഗരം സ്ഥിതി ചെയ്യുന്നത്? സരയു നദീ തീരത്താണ് അയോധ്യ നഗരം സ്ഥിതി ചെയ്യുന്നത്. സരയു നദീ തീരത്താണ് അയോധ്യ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയൻ പർവ്വതനിരകളിൽ നിന്നുത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദി ഏത്? ഹിമാലയൻ പർവ്വതനിരകളിൽ നിന്നുത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദിയാണ് സിന്ധു നദി. ഹിമാലയൻ പർവ്വതനിരകളിൽ നിന്നുത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദിയാണ് സിന്ധു നദി. ഇന്ത്യയിലെ ഒരു നദിയുടെ 5 പോഷക നദികൾ ചേർന്നാണ് പഞ്ചാബിന് ആ പേര് ലഭിച്ചത്. ഏത് നദിയിലാണത്? ഇന്ത്യയിലെ ഒരു നദിയുടെ 5 പോഷക നദികൾ ചേർന്നാണ് പഞ്ചാബിന് ആ പേര് ലഭിച്ചത്. ഏത് നദിയിലാണ് അത്? സിന്ധു നദിയിലാണ്. ഇന്ത്യയിലെ ഒരു നദിയുടെ 5 പോഷക നദികൾ ഏത് നദിയാണ്? അപ്പോ സിന്ധു നദിയുടെ. ഇന്ത്യയിലെ സിന്ധുവിന്റെ 5 പോഷക നദികൾ ചേർന്നിട്ടാണ് പഞ്ചാബിന് ആ പേര് ലഭിച്ചിരിക്കുന്നത്. നോട്ട് ചെയ്യാം. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് മഹാനദി. മഹാനദിയാണ് ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഗോദാവരി. ഗോദാവരിയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി നമ്മൾ ഗംഗയാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദിയാണ് ബ്രഹ്മപുത്ര. നോട്ട് ചെയ്യാം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ ഗോദാവരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ചോദിച്ചാൽ അതും ഗോദാവരിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൂടിയാണ് ഗോദാവരി. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി ഏതാണ്? പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു. സിന്ധു നദി പാകിസ്ഥാന്റെ ജീവരേഖ എന്നാണ് അറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ ദേശീയ നദി കൂടിയാണ് സിന്ധു. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി ഏതെന്ന് ചോദിച്ചാൽ സിന്ധുവാണ്. ഈ സിന്ധു നദിയെയാണ് പാകിസ്ഥാന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത്. പാകിസ്ഥാന്റെ ദേശീയ നദി ഏതാണ്? സിന്ധു തന്നെയാണ്.
സിന്ധുവിന്റെ പോഷക നദികളെ ഒന്ന് അറിഞ്ഞു വെക്കുക. നമ്മൾ പഞ്ചാബിന് ആ പേര് ലഭിച്ചത് സിന്ധുവിന്റെ പോഷക നദികൾ കൂടി ചേർന്നിട്ടാണ് എന്ന് പറഞ്ഞു അല്ലെ. ഏതൊക്കെയാണ് ആ പോഷക നദികൾ? ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്, പോഷക നദികൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു നാല് ഓപ്ഷൻസ് തന്നിട്ട് ഇതിൽ സിന്ധുവിന്റെ പോഷക നദികൾ അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ ഇതിൽ സിന്ധുവിന്റെ പോഷക നദികൾ ഏത് എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിന്ധുവിന്റെ പോഷക നദികൾ, അതാണ് പഞ്ചനദികൾ എന്നറിയപ്പെടുന്നത്. ആ പഞ്ചനദികളെ ഒന്ന് ഓർത്തു വയ്ക്കാം. ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണവ. സിന്ധുവിന്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? ജലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവ. പഞ്ചനദിയുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ പഞ്ചാബ് തന്നെയാണ്. പഞ്ചനദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്. ഗംഗാനദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന സംസ്ഥാനം ഏതാണ്? ഗംഗാനദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഗംഗാനദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലൂടെയാണ് ഗംഗാനദി ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്നത്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഏത് നദിയാണ് കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്നത്? ജലം നദിയാണ് കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്നത്. ജലം നദിയാണ് കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്നത്. നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലം ഏതാണ്? നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലം ഏതാണ്? നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലമാണ് മഹാത്മാഗാന്ധി സേതു. മഹാത്മാഗാന്ധി സേതു ആണ് നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലം. അപ്പോൾ ഒന്നാമത്തെ പാലം ഏതാന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ. നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലം ഏതെന്ന് ചോദിച്ചാൽ ധോല സാദിയ പാലമാണ്. ധോല സാദിയ പാലത്തിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, അതും കൂടി അറിഞ്ഞിരിക്കുക. ഭൂപൻ ഹസാരിക പാലം, ഭൂപൻ ഹസാരിക പാലം അഥവാ ധോല സാദിയ പാലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അസ്സാമിലാണ്. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ലോഹിത് നദിക്ക് കുറുകെയാണ് ധോല സാദിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നോട്ട് ചെയ്യാം, ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ലോഹിത് നദിക്ക് കുറുകെയാണ് ധോല സാദിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാലമാണ് മഹാത്മാഗാന്ധി സേതു. അപ്പോൾ ഒന്നാമത്തെ പാലമാണ് ധോല സാദിയ പാലം, ഭൂപൻ ഹസാരിക പാലം എന്നും അറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയായ ലോഹിത് നദിക്ക് കുറുകെയാണ് ധോല സാദിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പുല്ലിംഗ നാമവിധേയമുള്ള നദി ഏതാണ്? പുല്ലിംഗ നാമവിധേയമുള്ള നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര നദിയാണ് പുല്ലിംഗ നാമവിധേയമുള്ള നദി. ഇന്ത്യയിൽ വ്യക്തിത്വ പദവി ലഭിച്ച മൂന്നാമത്തെ നദി ഏതാണ്? ഇന്ത്യയിൽ വ്യക്തിത്വ പദവി ലഭിച്ച നദി നമ്മൾ പഠിച്ചു. ഏതായിരുന്നു ഇന്ത്യയിലെ വ്യക്തിത്വ പദവി ലഭിച്ച നദി ഏതെന്ന് ചോദിച്ചപ്പോൾ യമുനയാണെന്ന് പഠിച്ചു അല്ലേ. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് നോക്കൂ, ഇന്ത്യയിലെ വ്യക്തിത്വ പദവി ലഭിച്ച മൂന്നാമത്തെ നദി ഏത്? അപ്പോൾ കൺഫ്യൂഷൻ വന്നു അല്ലേ. ഇന്ത്യയിലെ വ്യക്തിത്വ പദവി ലഭിച്ച മൂന്നാമത്തെ നദിയാണ് നർമ്മദ. ഇന്ത്യയിൽ വ്യക്തിത്വ പദവി ലഭിച്ച മൂന്നാമത്തെ നദിയാണ് നർമ്മദ. മധ്യപ്രദേശ് സർക്കാരാണ് പ്രഖ്യാപിച്ചത്. നോട്ട് ചെയ്യുക, ഇന്ത്യയിൽ വ്യക്തിത്വ പദവി ലഭിച്ച മൂന്നാമത്തെ നദിയാണ് നർമ്മദ. മധ്യപ്രദേശ് സർക്കാരാണ് പ്രഖ്യാപിച്ചത്. നേരത്തെ നമ്മൾ പഠിച്ചു, ഇന്ത്യയിൽ ആദ്യമായി നിയമാനുസൃത വ്യക്തിത്വ പദവി ലഭിച്ച നദി യമുനയാണെന്ന് പഠിച്ചു. യമുനയുടെ കൂടെ ഒന്നുകൂടി പഠിച്ചു വയ്ക്കാം. ഇന്ത്യയിൽ ആദ്യമായി നിയമാനുസൃത വ്യക്തിത്വ പദവി ലഭിച്ച നദികളാണ് ഗംഗ, യമുന എന്നിവ. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ യമുന മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വ്യക്തിത്വ പദവികൾ ലഭിച്ച നദികളെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുക. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. ഇന്ത്യയിൽ ആദ്യമായി നിയമാനുസൃത വ്യക്തിത്വ പദവി ലഭിച്ച നദികളാണ് ഗംഗ, യമുന എന്നിവ. നോട്ട് ചെയ്യാം, ഇന്ത്യയിൽ ആദ്യമായി നിയമാനുസൃത വ്യക്തിത്വ പദവി ലഭിച്ച നദികളാണ് ഗംഗ, യമുന എന്നിവ. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയാണ് പ്രഖ്യാപിച്ചത്.
ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വിധി സുപ്രീംകോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്, അത് വേറെ കാര്യം. അപ്പൊ ഇതൊന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യയിൽ ആദ്യമായി നിയമാനുസൃത വ്യക്തിത്വ പദവി ലഭിച്ച നദികളാണ് ഗംഗ, യമുന എന്നിവ. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇന്ത്യയിൽ വ്യക്തിത്വ പദവി ലഭിച്ച മൂന്നാമത്തെ നദി. മൂന്നാമത്തെ നദി ചോദിച്ചാൽ ആദ്യം തന്നെ രണ്ട് നദികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലെ, ഗംഗ, യമുന എന്നിവ. അപ്പൊ അത് ഓപ്ഷൻ നോക്കിയിട്ട് ചിലപ്പോൾ ഗംഗയാവും തരിക, അല്ലെങ്കിൽ യമുനയാവും തരിക. അപ്പൊ ആദ്യമായിട്ട് വ്യക്തിത്വ പദവി ലഭിച്ചത് രണ്ട് നദികൾക്കാണ്, ഗംഗ, യമുന എന്നിവയ്ക്ക്. മൂന്നാമത്തെ നദിയാണ് ഏത്? നർമ്മദ. നർമ്മദയെ പ്രഖ്യാപിച്ചത് ഏത് സർക്കാരാണ്? മധ്യപ്രദേശ് സർക്കാരാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോട്ട് ചെയ്യാം. സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത്. 2017 സെപ്റ്റംബർ 17 ഉദ്ഘാടനം ചെയ്തത്. ഡേറ്റ് പഠിക്കാൻ സുഖമാണ്, നോട്ട് ചെയ്ത് വയ്ക്കാം. നരേന്ദ്രമോദി 2017 സെപ്റ്റംബർ 17 സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത്. 2017 സെപ്റ്റംബർ 17 നരേന്ദ്രമോദി സർദാർ സരോവർ ഡാം ഉദ്ഘാടനം ചെയ്തത്. നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. മേധാ പട്കറാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. ഇതുമായി കണക്ട് ചെയ്യുന്ന രണ്ട് പോയിന്റ് നമുക്ക് നോക്കാം. സർദാർ സരോവർ പദ്ധതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ച പരിസ്ഥിതി സംഘടനയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്താണ്? സർദാർ സരോവർ പദ്ധതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ച പരിസ്ഥിതി സംഘടനയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് മേധാ പട്കറാണ്. മേധാ പട്കറാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നദികളെ കുറിച്ച്, ഇന്ത്യൻ നദികളെ കുറിച്ച് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നോട്ട് ചെയ്ത് പഠിക്കുക. നദികളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നദികളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. മാത്രമല്ല, മറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നത് പോലെയല്ല, ഇതിൽ നമ്മൾ പോഷക നദികളെ അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ പോഷക നദികളെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. മാത്രമല്ല, നമ്മൾ കേരളത്തിലെ നദികൾ പഠിക്കുമ്പോൾ കേരളത്തിലെ നദികളെ രണ്ടായി തിരിച്ചു, പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും ഒഴുകുന്നവ അല്ലെ. അതേപോലെ ഇന്ത്യയിലും രണ്ട് തരം നദികളുണ്ട്. ഏതൊക്കെയാണ്? ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നുമാണ് ഇന്ത്യയിലെ നദികളെ തരംതിരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളും എന്നിങ്ങനെ. ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ. ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ നദികളിൽ പെടുന്നവ ഏത്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയാണ് ഹിമാലയൻ നദികൾ. അപ്പോൾ ഹിമാലയൻ നദികളിൽ പെടുന്നവ ഏവ, ഹിമാലയൻ നദികളിൽ പെടാത്തവ ഏവ എന്ന് ചോദിക്കുമ്പോൾ നമുക്കിത് രണ്ടും ഐഡന്റിഫൈ ചെയ്യാൻ അറിയണം. അപ്പോൾ നദികളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് റാങ്ക് ഫയൽ ഒന്ന് വായിച്ചു നോക്കാം. പ്രധാന ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതേപോലെ ഉപദ്വീപീയ നദികളാണ്, പ്രധാന ഉപദ്വീപീയ നദികളാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഇതൊന്നും അറിഞ്ഞിരിക്കുക. ഇനി ഗംഗ, സിന്ധു ഇവയുടെ പോഷക നദികൾ അറിഞ്ഞിരിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതിനൊപ്പം ഈ നദികൾ എന്നുള്ള ടോപ്പിക് കൂടി നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്? പ്രധാനപ്പെട്ട ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. മൂന്നെണ്ണം ഏതാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഹിമാലയൻ നദികൾ. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതൊന്ന് പഠിച്ചു വയ്ക്കുക. പ്രധാന ഹിമാലയൻ നദികൾ മൂന്ന് നദികളേ ഉള്ളൂ, അത് പഠിക്കാൻ സിമ്പിൾ അല്ലേ? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. പിന്നെ ഉപദ്വീപീയ നദികളാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം ഇല്ലാത്തതൊക്കെ ഏതാണ്? ഉപദ്വീപീയ നദികളാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഉപദ്വീപീയ നദികളൊന്നു കൂടി പറയാം. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്നിവയാണ് ഉപദ്വീപീയ നദികൾ. അപ്പോൾ നോട്ട് ചെയ്ത് പഠിക്കുക. താങ്ക് യു.